ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യ, ലോർഡ് ഡൽഹൌസി, ലോർഡ് റിപ്പൺ, അശ്വിനി വൈഷ്ണവ്. ഇന്ത്യൻ റെയിൽവേയുടെ ചിഹ്നം എന്താണ്? ടൈഗർ, ഹോഴ്സ്, എലഫന്റ്, ഈഗിൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ, ബിലാസ്പൂർ, ട്രിവാൻഡ്രം, ഈഡൻ ഗാർഡൻ. ഇന്ത്യൻ റെയിൽവേയിൽ എത്ര സോണുകൾ ഉണ്ട്? 21, 16, 17, 22. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, വിക്ടോറിയ ടെർമിനസ്, റായ്പുരം റെയിൽവേ സ്റ്റേഷൻ, പൂനെ ജംഗ്ഷൻ. ഏത് വർഷമാണ് ഇന്ത്യൻ റെയിൽവേ ബോർഡ് സ്ഥാപിതമായത്? 1905, 1999, 1901, 1924. ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ട്രിക് ട്രെയിൻ ആരംഭിച്ചത് എപ്പോഴാണ്? 1925, 1950, 1965, 1939. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി ആരായിരുന്നു? ജോർജ് ഫെർണാണ്ടസ്, എൻ ഗോപാലസ്വാമി അയ്യങ്കാർ, ജോൺ മത്തായി, അസഫ് അലി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? ജോൺ മത്തായി, എൻ ഗോപാലസ്വാമി അയ്യങ്കാർ, ലാലു പ്രസാദ് യാദവ്, റാം നായക്. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും വലിയ മേഖല ഏതാണ്? ഈസ്റ്റേൺ റെയിൽവേ, നോർത്തേൺ റെയിൽവേ, സെൻട്രൽ റെയിൽവേ, സതേൺ റെയിൽവേ.